ഹലോ, അസ്സലാമു അലൈക്കും. മുസാഫിർ വേവിൻ്റെ പുതിയൊരു ഈദ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം 1:30. നമ്മൾ നമാസിലുള്ള ഒരു മ്യൂസിയത്തിലേക്ക്, ഒരു ഹെറിറ്റേജ് മ്യൂസിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റിയാദിനെ സംബന്ധിച്ച് പൊരിഞ്ഞ ചൂടുള്ള സമയമാണ് 1:30 എന്നൊക്കെ പറയുമ്പോൾ, ഇവിടെ നമാസിലെ ഈ ഒരു ക്ലൈമറ്റ് നിങ്ങളൊന്ന് നോക്കൂ. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. പൊളി വൈബാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത. നല്ല കാലാവസ്ഥയാണ് ഇത്. നമ്മൾ കുറച്ച് മുന്നേ ഈ ഒരു ലൊക്കേഷനൊന്നും കാണുന്നേ ഉണ്ടായിരുന്നില്ല, അത്രക്കും പിന്നെ കോടയായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറച്ചൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമാസിലെ രണ്ട് മ്യൂസിയം ഉണ്ട് കേട്ടോ. ഒന്ന് ഹൈവേയിലും ഉണ്ട്, അതുപോലെ തന്നെ ഒന്ന് ഉള്ളിലേക്ക് കയറിയിട്ടുമാണ്. നമ്മളിപ്പോൾ ഒരു ഹിൽ ടോപ്പിലാണ് ശരിക്കും നിൽക്കുന്നത്. ഇവിടെയുള്ള ഒരു മ്യൂസിയമാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഹെറിറ്റേജ് മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഓഡിറ്റോറിയം കൂടി നമുക്ക് കാണാൻ കഴിയും. സംഭവം ചെറുതാണെന്നാണ് നമ്മൾ ആദ്യം വിചാരിച്ചത്. അത് വീഡിയോയിൽ വരുന്നുണ്ട്, അപ്പോൾ ആള് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അൺഫോർച്ചുനേറ്റ്ലി ഈ ഹെറിറ്റേജ് വില്ലേജ് താൽക്കാലികമായി ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഈദിന് ഒന്നോ രണ്ടോ ദിവസം ലീവാണ് ഇവിടെ, അതുകൊണ്ട് തന്നെ അത് ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമുക്കതിനെ പുറത്ത് നിന്നുള്ള ചെറിയൊരു വ്യൂ മാത്രമേ ഇവിടുന്ന് കിട്ടിയിട്ടുള്ളൂ. ഈ ഒരു മ്യൂസിയത്തിൽ അവരെ ട്രഡീഷണൽ ഡ്രസ്സുകൾ, അതുപോലെ തന്നെ ജ്വല്ലറി ഐറ്റംസുകൾ, അവർ കൃഷികൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന അഗ്രികൾച്ചർ ടൂൾസ്, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ മാത്രമാണ് അതിലുണ്ടായിരുന്നത്. പക്ഷേ നമുക്കത് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈദായം കൊണ്ട് 2-3 ദിവസം കഴിഞ്ഞാലേ ഓപ്പൺ ചെയ്യുള്ളൂ എന്നാണ് അവിടെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്കതിലുള്ള കാഴ്ചകൾ മിസ്സായിട്ടുണ്ട്. എങ്കിലും നമുക്ക് തൊട്ടടുത്തുള്ള ആ ഓഡിറ്റോറിയത്തിൽ ഇതിൻ്റെ എല്ലാ കാഴ്ചകളും നമുക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു പ്രൈവറ്റ് ഓഡിറ്റോറിയമാണ്. ആദ്യം ഞങ്ങൾ കരുതിയത് ഇതും ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഭാഗമാണ് എന്നാണ്. പിന്നീടാണ് അത് അറിയാൻ കഴിഞ്ഞത് ഇതൊരു പ്രൈവറ്റ് ആയിട്ട് നടത്തുന്ന ഓഡിറ്റോറിയം, അതുപോലെ കല്യാണ ആവശ്യങ്ങൾ അതുപോലെയുള്ള പരിപാടികൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഓഡിറ്റോറിയം മാത്രമാണെന്നുള്ളത്. പക്ഷേ പുറത്തുനിന്ന് ഇങ്ങനെ നോക്കിയപ്പം വലിയൊരു രസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഉള്ളിലോട്ട് കയറിയപ്പോൾ ഒന്നും പറയാനില്ല, നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടു നോക്കിയാൽ ഞങ്ങൾക്ക് മനസ്സിലാവും. ഇത് ജെൻസിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ഓഡിറ്റോറിയം ആണ് ഇത്. അതുപോലെ തന്നെ ലേഡീസിന് ഓഡിറ്റോറിയം വേറൊരു സൈഡിൽ തന്നെയാണ്. അവിടെയാണ് കുറച്ചുകൂടി കൂടുതൽ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ലേഡീസിനുള്ള ഒരു സെക്ഷൻ ഒരുക്കിയിരിക്കുന്നത് മുകളിലാണ്, അല്ലെങ്കിൽ ഈ കാണുന്ന ഒരു സൈഡിലേക്കാണ്. ഇവിടെ ഒരു ചെറിയ ഗുഹ പോലുള്ള ഒരു സംഭവമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതൊരു മലയുടെ താഴെ അതോട് ചേർന്നിട്ടാണ് ഈ ഒരു കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കുറച്ച് വിട്ടിട്ടോ അല്ലെങ്കിൽ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലായിരിക്കും ഓരോ വർക്കുകളും ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഇവിടെ അതിനോട് ചേർന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഓഡിറ്റോറിയത്തിൻ്റെ മുകളിലേക്കൊന്ന് കയറി നോക്കാം.
ഇവിടെ കാണുന്നത് ഒരു ഒരു ലിഫ്റ്റ് സംവിധാനമൊക്കെയാണ്. പക്ഷെ അതിൽ ആളുകൾ കയറുന്നില്ല. എനിക്ക് തോന്നുന്നത് അതൊരു ഫുഡ് കൊണ്ടുപോകാനൊക്കെ മുകളിലേക്ക് കൊണ്ടുപോകാനൊക്കെ ആവശ്യത്തിനായിരിക്കും ചിലപ്പോൾ അത് ഉപയോഗിക്കുന്നത്. നോർമലി നമുക്ക് നടക്കാൻ മനോഹരമായിട്ടുള്ള കുറേ സ്റ്റെപ്പുകളുണ്ട്. ഇവിടെ ഫുള്ള് പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഇതാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ മുകളിലുള്ള ഒരു സെറ്റപ്പ് വരുന്നത്. ഗസ്റ്റുകൾക്കൊക്കെ വരാനും ഇരിക്കാനും ആയുള്ള ഒരു നല്ലൊരു സംവിധാനങ്ങളൊക്കെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അൽ നമാസിലെ ഏറ്റവും ഒരു വലിയ സംഭവമായിട്ട് തോന്നിയത് ഇവിടുത്തെ ഒരു ക്ലൈമറ്റാണ്. അത് എത്ര പറഞ്ഞാലും നമുക്ക് മതിവരില്ല. കാരണം നമ്മൾ ഈ റിയാദിൻ്റെ 47 ഡിഗ്രി ചൂടുന്നാണ് ഇവിടെയുള്ള ഈ ഒരു 16-17 ഡിഗ്രി തണുപ്പിലേക്ക് പോകുന്നത്. അപ്പോൾ ഭയങ്കര ഒരു സുഖമുള്ള കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ ഈ കോട ഫുൾ കോട തന്നെയാണ്, ചുറ്റും ഒന്നും കാണുന്നില്ല. നമ്മൾ നേരത്തെ കണ്ട ആ മലനിരകളൊന്നും ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത ആയിട്ട് വരുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വുഡൻ സ്റ്റെപ്പായിട്ട് തോന്നിപ്പിക്കുന്ന ഒരു സ്റ്റെപ്പാണിത്. പക്ഷേ ഇത് വുഡല്ല, അത് സിമെൻ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒക്കെ ചെയ്തതാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഒരു 3 ചെറിയ ടെൻറ്റുകൾ, ഇത് എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇതിലൂടെയുള്ള ഒരു കാഴ്ച നമുക്ക് ഭയങ്കര ഒരു ഫീലിംഗ് ആണ് ശരിക്കും തരുന്നത്. കാരണം ഇവിടുന്ന് ഇപ്പം താഴോട്ട് നോക്കിയാൽ ചെറിയ രീതിയിൽ നമുക്ക് കാഴ്ചകൾ കാണാം, പക്ഷേ കോട കാരണം കൃത്യമായിട്ട് കാണാൻ സാധിക്കില്ല. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ എഫക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. ഇതാണ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ വരുന്നത്. ഇപ്പോഴും ഫുള്ള് കോട ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയായിരുന്നോ അല്ലെങ്കിൽ വൈകുന്നേരം ആയിരുന്നോ അങ്ങനത്തെ യാതൊരു ഫീലിങ്ങും ഇല്ല. ഫുൾ ടൈം നമ്മൾ രാവിലെ തന്നെ നിൽക്കുന്ന അതേ ഒരു ഫീലിംഗ് ആണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു സ്ഥലത്ത് നമുക്ക് അനുഭവപ്പെടുന്നത്. മുന്നേ നമ്മൾ താഴത്തുനിന്ന് മുകളിലേക്ക് കണ്ട ആ ഒരു ജഗ്ഗും അതുപോലെ തന്നെ ഒരു ഗ്ലാസ്സും അതിൻ്റെ അടുത്തേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. അതായത് ഈ ഒരു മലയുടെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഒന്നും പറയാനില്ല, പൊളി വൈബാണ്. അത്രക്കും നല്ല കോടയാണ്, നല്ലൊരു ക്ലൈമറ്റാണ് ഇവിടെ നമുക്ക് സമ്മാനിച്ചത്. ഈ അൽ നമാസ് അതിനെ പറ്റിയിട്ട് നമുക്ക് എത്ര പറഞ്ഞാലും മതി വരില്ല. കാരണം എല്ലാവരും അൽബഹക്കും അബഹക്കും ആയിരുന്നു പോയിരുന്നത്. ഈ ഒരു സ്ഥലം ഒരുപാട് ആളുകൾ മിസ് ചെയ്തു. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇത് അറിഞ്ഞിട്ട് ഇവിടേക്കും വരുന്നുണ്ട്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട നല്ലൊരു സ്ഥലങ്ങളിൽപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് ഈ അൽ നമാസ്. അപ്പോൾ ഈ അൽ നമാസിലെ ഈ ഒരു അടിപൊളി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻ്റൊക്കെ ചെയ്യണം. പിന്നെ ഇതിൻ്റെ ലൊക്കേഷനും മറ്റു കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമാസിൽ വരാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. മാസലാമാ.